പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ചാണ്. ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും കാതോർക്കും. ആയതുകൊണ്ട് നിങ്ങൾ നീതിയുമായിട്ടും സത്യവും നീതിയുമായിട്ടും ജീവിക്കുക. സത്യസന്ധവും നീതിയുമായിട്ട് ജീവിക്കുന്നതിൻ്റെ നിലവിളിയും പ്രാർത്ഥനയും യഹോവ ഒരിക്കലും കൈവിടുകയില്ല. ആയതിനാൽ നിങ്ങൾ നീതിയായിട്ടും സത്യസന്ധമായിട്ടും ജീവിക്കാൻ ഒന്നാമതായി പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് ഇനി ഒരു ഗാനം കൂടെ കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായിരിക്കും, സാധു ജ്ഞാനീശോനി തന്നെ ക്ലേശിപ്പാൻ. ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു, വൈഷമ്യമുള്ളേതു കുന്നും കരകേറി നടകൂ. രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ അനിനെ പോലൊടിടും. ആരുമെനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്ന് മാനസത്തിലാകി പൂണ്ടു ഖേദിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതൻ ദൈവദൂത സംഘമത്രേ, ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. നാളെയെക്കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. പക്ഷികളെ വിചാരിപ്പിൻ, വിതയില്ല, കൊയ്ത്തുമില്ല, ദൈവമവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. ദുഃഖിതനായോടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാലും എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും. ഏറ്റം സ്നേഹച്ചൂടോ അപ്പവുമായി വന്നിടും, സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാതെ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.